ഒരു കപ്പ് ചെറുപയർ എടുത്ത് വേവിച്ചെടുക്കാം. ആദ്യമേ ചെയ്യേണ്ടത് വെള്ളത്തിലിടണ്ട, കുതിർക്കണ്ട. ചെറിയ ചെറുപയർ, ചിലപ്പോൾ ഇച്ചിരി വലുതായിരിക്കും. ഇത് കഴുകി വാരി കുക്കറിലിട്ട് മൂന്ന് വിസിലടിച്ചെടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് വെക്കും. അപ്പത്തിനും ചപ്പാത്തിക്കും പുട്ടിനും ഒക്കെ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. ചെറുപയർ വേവിച്ച് എടുക്കണ മൂന്ന് വിസിലടിച്ച്, ചില ചെറുപയർ വേഗം വേകും, ചിലപ്പോൾ മൂന്ന് വിസിലടിക്കേണ്ടി വരും. മൂന്ന് വിസിലടിച്ച് വേവിച്ചെടുക്കുക, നല്ല പോലെ വേവിച്ചെടുക്കണം. ഉണ്ട്, നല്ല പോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കണം. ഒരു സവോള അരിഞ്ഞത്, ചെറുപയർ വേവിക്കുമ്പോൾ ഉപ്പിടാണ്ട് വേവിച്ചാൽ മതി, അന്നേരം വേഗം വെന്തോളും. നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ വഴറ്റണ്ട കേട്ടോ. ഈ സവോള പകുതി വെന്താൽ മതി, അന്നേരം നമ്മൾ കറി വയ്ക്കുമ്പോൾ ഇടയ്ക്ക് ഈ സവോള പയ്യെ ഒന്ന് കടിക്കണം, നല്ല രസമുണ്ട്. ഇതിലേക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി. എരിവും എല്ലാം നോക്കി ആവശ്യത്തിന് എരിവ് വേണ്ടവർ എരിവ് കൂട്ടിയിടാം. മുളക് പൊടി എരിവ് കുറവുള്ളതാണെങ്കിൽ കൂടുതലും മുളക് പൊടി ഇടാം. പച്ച മണം ഒന്ന് മാറിയാൽ മതി. മാറിയിട്ടുണ്ട്, നമുക്കിനി നമ്മുടെ ചെറുപയറിനകത്ത് കിട്ടുള്ളൂ. നല്ല പോലെ വെന്തിട്ടുണ്ട്, നല്ല വെന്ത ഉടഞ്ഞ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം അപ്പത്തിനാകുമ്പോൾ ഇച്ചിരി ചാറും കൂടെ വേണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഞാൻ ഉപ്പ് നോക്കാറില്ല, ഇങ്ങനെ ഏകദേശം ഇടുക ചെയ്യണേ. രാവിലെയൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ ഉപ്പത്തേനും പല്ലം തേച്ചിട്ടുണ്ടായിരിക്കില്ലേ, അല്ലെങ്കിലും ഉപ്പ് നോക്കാറില്ല, ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. ഉപ്പ് നോക്കി വേണം കറി ഉണ്ടാക്കാൻ എന്നാണ് പറയുന്നത്, ടേസ്റ്റ് നോക്കി. ഈ തിളക്കട്ടെ, നല്ല പോലെ തിളക്കണം. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ കറി ഉണ്ടാക്കി എടുക്കാൻ. എളുപ്പത്തിന് ഇപ്പോൾ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കറി കാപ്പിക്കോ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. ചെറുപയർ വേവാനും ഒത്തിരി താമസവും, രണ്ട് വിസിലടിച്ചാൽ മതി. കടു പുറത്ത് ഉണ്ടാക്കിയാൽ മതി, എളുപ്പമുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്. പിന്നെ വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാം. ഞാൻ തേങ്ങ ചേർത്തില്ല, നല്ല പോലെ തിളക്കട്ടെ. തിളച്ച് നല്ല കുറുകിയ ചാറായിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്നാൽ മതി. ഇത് ചോറിനും കൊണ്ടുപോകാം, ചോറിന് രാവിലെ ചോറ് കൊണ്ടുപോകാൻ വേണ്ടി എടുക്കാം, ഉച്ചയ്ക്ക് ചോറിനെടുക്കാം.
രാവിലെ ചോറ് കൊടുത്തു വിടുന്നവർക്കാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കറി ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതൊരു കറിയായിട്ടും കൊടുത്തുവിടാം. അപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. താങ്ക് യു.